നമസ്കാരം. ക്ഷീരമേഖല ഉപജീവന മാർഗമായി തിരഞ്ഞെടുക്കാൻ കാത്തിരിക്കുന്നവരാണോ നിങ്ങൾ? തീർച്ചയായിട്ടും ആ മേഖലയെക്കുറിച്ച് നല്ല കാഴ്ചപ്പാടും നല്ല അറിവും സമ്പാദിച്ചാൽ നിങ്ങൾക്കുമാകാം നമ്പർ 1 ക്ഷീരകർഷകൻ. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ക്ഷീരമേഖലയെക്കുറിച്ചാണ്. ഇന്നത്തെ അതിഥികൾ കോളേജ് ഓഫ് ഡയറി സയൻസ് ആൻഡ് ടെക്നോളജിയിലെ അസിസ്റ്റന്റ് പ്രൊഫസറായ ഡോക്ടർ GR ജയദേവൻ, കോളേജ് ഓഫ് ഡയറി സയൻസ് ആൻഡ് ടെക്നോളജിയിലെ അസിസ്റ്റന്റ് പ്രൊഫസറായ ഡോക്ടർ SR ശ്യാം സൂരജ്, കർഷകരായ രശ്മി എടത്തനാൾ, മാധവൻ നായർ. നമ്മുടെ ഈ ഒരു ഫാം സ്കൂൾ നടത്തുന്നുണ്ടല്ലോ സാർ, അപ്പോൾ ഏത് പ്രായത്തിലുള്ള കർഷകരാണ് അവിടെ ഫാം സ്കൂളിലേക്ക് വരുന്നത് എന്ന് പ്രേക്ഷകരോടൊന്ന് പറയാമോ? അതുപോലെ തന്നെ അവർ ഫാം സ്കൂളിൽ വന്നതിന് ശേഷം കിട്ടുന്ന അറിവുകളൊക്കെ അവരൊക്കെ ആ ഒരു ക്ഷീരമേഖലയിൽ അത് ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം സാർ നോക്കാറുണ്ടോ? കുറച്ച് പേരെല്ലാം നമ്മുടെ ചുറ്റുവട്ടത്ത് എനിക്ക് പോയി കാണാൻ പറ്റുന്ന ഏരിയയ്ക്ക് നമ്മുടെ ഈ ജോലി തിരക്കിൻ്റെ ഇടയിൽ ചെന്നെത്താൻ പറ്റുന്ന ഏരിയയിലൊക്കെ ഞാൻ പിന്നീട് അവരെന്നെ വിളിക്കാറുണ്ട്, ഞാൻ പോയി ഫാം സന്ദർശിക്കാറുണ്ട്. അപ്പോൾ അവർ വരുന്ന സമയത്ത് ഞാൻ എൻ്റെ അനുഭവ സമ്പത്തുകൾ ഞാൻ അവരോട് പങ്കുവയ്ക്കാറുണ്ട്. ആദ്യം മേഡം പറഞ്ഞ മാതിരി നിങ്ങൾ ആദ്യം ഒരു പശുവിൽ തുടങ്ങുക, അത് കുറച്ച് നാൾ കൊണ്ടുപോകുമ്പോഴത്തേക്കും നമ്മൾ അതിലേക്ക് നമ്മളെ കൊണ്ട് പറ്റും, നമുക്ക് ചെയ്യാൻ ഒന്നുകൂടെ. അങ്ങനെ നമുക്കൊരു തോന്നൽ, നമുക്കത് ചെയ്യാൻ പറ്റുമെന്നുള്ള തോന്നൽ വരുമ്പോൾ ഒന്നുകൂടെ ആക്കുക. പിന്നെ അത് കഴിഞ്ഞിട്ട് 3ലേക്ക് പോവുക. അപ്പോഴത്തേക്കും നമ്മൾ ഒരുപാട് ഒരു 50% നമുക്കതിനെക്കുറിച്ച് അറിയാമെന്നുള്ളതായി. ഇപ്പം തന്നെ ഒരു പശുവിനൊരു അസുഖം വന്ന് മരുന്ന് കൊടുക്കാൻ പോലും അറിഞ്ഞുകൂടാത്തൊരു പശു വളർത്തി കഴിഞ്ഞാൽ മേഡം പറഞ്ഞ കണക്ക് വയറ് വീർത്ത് കഴിക്കും. നമ്മളൊരാളിനെ തേടിപ്പോയി വരുമ്പോഴത്തേക്കും ഇതിൻ്റെ വയറ് ഓവറായിട്ടാവും. അപ്പോൾ അതൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ഗുളിക എങ്ങനെ അതിന് കൊടുക്കണം. അപ്പോൾ അത്തരം കാര്യങ്ങളെല്ലാം പഠിച്ച് നമ്മളെ കൊണ്ട് പറ്റും എന്നുള്ള ഒരു നമുക്ക് ബോധമുണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ പിന്നെ നമ്മുടെ ഇഷ്ടത്തിലേക്ക് മാറുക. സ്ഥലം അല്ലാതെ പെട്ടെന്ന് ചാടി കയറി കുറച്ച് പൈസ നമുക്ക് ലോൺ എടുത്ത് അല്ലെങ്കിൽ വേറെ കുറച്ച് കാശുണ്ട് നമുക്ക് ഈ ഒരു പശു ഫാം ചെയ്യാം എന്നും പറഞ്ഞുകൊണ്ട് ചെയ്യാൻ പാടില്ല. പിന്നെ അവരോട് കൂടി വരുന്ന കുട്ടികൾ പലരും ഒരുപാട് താല്പര്യം ഇതിൽ കാണിക്കാറുണ്ട്. ഞാൻ എൻ്റെ അനുഭവ സമ്പത്തുകൾ ഞാൻ അവരോട് പറഞ്ഞു കൊടുക്കും. നിങ്ങൾ കുറച്ച് കാലം പഠനവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇതാണ് താല്പര്യമാണെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ഇറങ്ങി നല്ല രീതിയിൽ പുതിയ മെക്കാനിക് ഇഷ്ടങ്ങളുണ്ട്, ആ സിസ്റ്റങ്ങളെല്ലാം ഉപയോഗിച്ച് നിങ്ങൾക്ക് കൊണ്ടുപോകാമെന്നുള്ളതേ ഉള്ളൂ. പിന്നെ നമുക്ക് ഏത് കാര്യവും തുടങ്ങാൻ എളുപ്പമാണ്, പക്ഷേ അത് മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ് നമ്മുടെ വിജയം. ഇപ്പോൾ ഒരു സംരംഭം തുടങ്ങി നമ്മൾ 1 വർഷമോ 2 വർഷമോ കഴിഞ്ഞ് അത് മറ്റുള്ളൊരു സംരംഭമായ രീതിയിൽ ഒരു 80% ഉപേക്ഷിക്കേണ്ട കാര്യങ്ങളാണ്. ഒരു കട തുടങ്ങി കഴിഞ്ഞാൽ അതിൽ നിന്ന് പല സാധനങ്ങളും നമുക്കത് വിറ്റ് മുതലാക്കാൻ പറ്റും. പക്ഷേ ഇതിൽ ആ പശുക്കൾ മേഡം പറഞ്ഞാൽ 80,000 രൂപ എടുത്ത് വാങ്ങിക്കുന്ന പശു നമ്മൾ പിന്നെ കൊടുക്കുന്നത് 35,000-നായിരിക്കും. ബാക്കി എല്ലാ സാധനങ്ങളും ഇടിച്ച് കളയേണ്ടി വരും. അതിനകത്തൊന്നും ഒന്നും നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ നല്ലൊരു ധാരണ ആയിട്ട് നമ്മളത് മുന്നോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അത് ലാഭകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകും. അത് മേഡം പറഞ്ഞ കണക്ക് മെയിൻ ഒരു തീറ്റപ്പുല്ല് തന്നെയാണ്. തീറ്റപ്പുല്ല് പിന്നെ നമ്മുടെ അധ്വാനം മൊത്തം നമ്മൾ ജോലിക്കാരെ വെച്ചുകൊണ്ട് ഈ മേഖല ഒരിക്കലും ലാഭകരം ആണ് എന്ന് എന്നോട് പറഞ്ഞാൽ ഞാൻ അല്ലെന്നേ പറയത്തുള്ളൂ. അവർക്ക് കൊടുക്കുന്ന ശമ്പളവും ഇതിൽ നിന്ന് കിട്ടുന്ന ലാഭവുമായിട്ട് ഞാൻ എപ്പോഴും പറയും ലാഭം ഇല്ല എന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. പക്ഷേ നമ്മുടെ കൂട്ടായ്മ, നമ്മളൊരു കുടുംബത്തിൻ്റെ ഒരു കൂട്ടായ്മ, ഒരു ഒത്തൊരുമയും കൂടി ആ കുടുംബം നയിച്ചുകൊണ്ട് പോകുന്ന അതാണെങ്കിൽ ആ ജോലിക്കൂലിയാണ് നമ്മുടെ ലാഭം. ആ ജോലിക്കൂലി നമ്മുടെ ലാഭമായിട്ട് നമുക്കൊരു ജോലിയായി ഒരു തൊഴിൽ എന്നുള്ളതാണ്. നമുക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകും. അല്ലാതെ മൊത്തം നമ്മൾ തീറ്റ മേടിച്ചു, തീറ്റപ്പുല്ലും നട്ടി, വണ്ടിയുടെ ട്രാൻസ്പോർട്ടിങ് കൊടുത്ത്, ഇത് അരിയാനുള്ള ലേബേഴ്സും കൊടുത്ത്, ബാക്കി ചാണകം വാരാനുള്ള ആളിനെ ലേബേഴ്സിനെല്ലാം നിർത്തിയിട്ട് 10 പശുവിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് കുറഞ്ഞത് ഒരു 2 ജോലിക്കാർ വേണം. ഇതിൻ്റെ എല്ലാ ചിലവും 2 ജോലിക്കാരുടെ ശമ്പളവും ഒരിക്കലും കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് യുവാക്കൾക്ക് വരാം, കുഴപ്പമില്ല. പുതിയ മെക്കാനിക് സിസ്റ്റങ്ങളും മറ്റുള്ള കാര്യങ്ങളും എല്ലാം വച്ചുകൊണ്ട് നമുക്കത് നല്ല രീതിയിൽ പഠനം നടത്തിക്കൊണ്ട് നമുക്കൊരു അറിവ് നേടിയെടുത്തുകൊണ്ട് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ പരാജയമൊന്നുമില്ല. പക്ഷേ ഫുൾ ടൈം നമ്മൾ ഇതിനോട് ഇടപഴകി തന്നെ നിൽക്കേണ്ടി വരും. പശുക്കളുടെ പ്രസവത്തിന് 2 മാസം മുൻപ്
കറവ നിർത്തി വറ്റുകാലം എന്ന വിശ്രമവേള നൽകേണ്ടതുണ്ട്. ഇക്കാലത്തെ പരിമിതമായ അളവിലുള്ള തീറ്റയിൽ നിന്നും പ്രസവശേഷം ആഹരിക്കേണ്ടി വരുന്ന അധിക തീറ്റയിലേക്ക് മാറുവാനായി പരിശീലിപ്പിക്കണം. ആമാശയത്തിലെ ആദ്യ അറയായ റൂമനും ദഹനത്തെ സഹായിക്കുന്ന സൂക്ഷ്മജീവികളും പ്രത്യേക ഭക്ഷണവുമായി പൊരുത്തപ്പെടാൻ 15 ദിവസത്തോളം എടുക്കും. അതിനാൽ പ്രസവാനന്തരം കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന കാലിത്തീറ്റ 15 ദിവസം മുൻപ് തന്നെ കൊടുത്തു തുടങ്ങുകയും തീറ്റയുടെ അളവ് ഉയർത്തിക്കൊണ്ടുവന്ന് പ്രസവ സമയത്ത് 4 കിലോ വരെ കാലിത്തീറ്റ കൊടുക്കാവുന്ന രീതിയിൽ പശുവിനെ പാകമാക്കുകയും ചെയ്യണം. ഈ രീതിയെ സ്റ്റീമിംഗ് അപ്പ് എന്നു പറയുന്നു. ഇതുമൂലം പ്രസവ സമയത്ത് ദഹനക്കേട് കുറയുകയും ആവശ്യത്തിന് തീറ്റയെടുത്ത് പാൽ ഉൽപാദനം ആരംഭിക്കാനും കഴിയുന്നു. പ്രസവ തീയതി മുതൽ 60 ദിവസക്കാലമാണ് കറവക്കാലത്തിലെ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന സമയം. ഇങ്ങനെ പശുക്കളെ പരമാവധി പാൽ ഉൽപാദനത്തിൽ എത്തിക്കാനായി ചലഞ്ച് ഫീഡിംഗ് എന്ന തീറ്റക്രമം അനുവർത്തിക്കാം. ഇതിനായി ആദ്യത്തെ 60 ദിവസം 1/2 കിലോഗ്രാം എന്ന അളവിൽ തീറ്റ കൂട്ടിക്കൊടുക്കണം. അധിക പാൽ നൽകാൻ പശുവിനെ വെല്ലുവിളിക്കുന്നു എന്ന് ഈ രീതിയെ വിശേഷിപ്പിക്കാം. തീറ്റയുടെ അളവ് കൂട്ടിയിട്ടും പാലുൽപാദനം വർദ്ധിക്കുന്നില്ല എന്ന് കാണുമ്പോൾ പഴയ തീറ്റക്രമം നിലനിർത്തി കൂടുതൽ പോഷകങ്ങൾ അടങ്ങുന്ന വിധത്തിൽ തീറ്റ ക്രമീകരിക്കണം. ബൈപ്പാസ് പ്രോട്ടീൻ, കൊഴുപ്പ്, ചോളപ്പൊടി, കപ്പപ്പൊടി, പയർവർഗ്ഗവിളകൾ, ധാന്യവർഗ്ഗവിളകളുടെ ഇലകൾ എന്നിവ ചേർത്ത് മൃഗസംരക്ഷണ മേഖലയിലെ വിദഗ്ധരുടെ നിർദ്ദേശപ്രകാരം തീറ്റ ക്രമീകരിക്കണം. ഏറ്റവും ഉയർന്ന അളവിൽ പാല് ലഭിക്കേണ്ട സമയത്ത് ഉൽപാദനം 1 ലിറ്റർ കൂട്ടാൻ കഴിഞ്ഞാൽ ആ കറവ കാലയളവിൽ 220 ലിറ്റർ പാൽ വരെ കൂട്ടാൻ സാധ്യതയുള്ളതിനാൽ സ്റ്റീമിംഗ് അപ്പ്, ചാലഞ്ച് ഫീഡിംഗ് എന്നീ തീറ്റക്രമങ്ങൾ അവലംബിക്കേണ്ടതുണ്ട്. ഇന്ത്യ 1-ാം സ്ഥാനത്താണ്, ലോകത്ത് 1-ാം സ്ഥാനത്താണ് പാലുൽപാദനത്തിൽ നിൽക്കുന്നതെന്ന് പറയുമ്പോഴും ശ്യാം സുരേഷ് സാറ് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളം വളരെ പിന്നിലാണ്. അപ്പോൾ ഒരു കാര്യം എനിക്ക് ജയദേവൻ സാറിനോട് ചോദിക്കാനുള്ളത്, അങ്ങനെയാണെങ്കിൽ ഇവിടെ നമുക്കൊരു ക്ഷീര കർഷകനുള്ള ഒരു ഓൺട്രപ്രണിയറൽ എക്കോസിസ്റ്റം അല്ലെങ്കിൽ ഒരു ആവാസ വ്യവസ്ഥ, കാരണം ഒരു എക്കോസിസ്റ്റം വേണമല്ലോ, തീർച്ചയായിട്ടും ഒരു ക്ഷീര കർഷകൻ വളർന്നു വരുന്നതിനും അവിടെ ഉൽപ്പാദനം നടക്കുന്നതിനും ഒരു എക്കോസിസ്റ്റം വേണം. അങ്ങനൊരു അവസ്ഥ നമ്മുടെ കേരളത്തിലുണ്ടോ? അത് കേരളം എന്നൊരു സംസ്ഥാനത്ത് നേരത്തെ പറഞ്ഞ പോലെ ക്ഷീരവികസന അല്ലെങ്കിൽ ക്ഷീരസൗഹൃദമായ ഒരു എക്കോസിസ്റ്റം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പരിധിവരെ ഇപ്പോഴത് അതിൻ്റെ ഒരു പ്രിലിമിനറി സ്റ്റേജ് എന്ന് പറയാനേ ഉള്ളൂ. കാര്യം വളരെ സക്രിയമായി സർക്കാർ ഏജൻസികളും കർഷകരും ഈവൻ അത് ഈ ഒരു മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരുപാട് ആൾക്കാരും താല്പര്യമായി മുന്നോട്ട് വരുന്നുണ്ട്. അത്തരത്തിലുള്ള എനേബിളിംഗ് ആയിട്ടുള്ള വളരെ ഈ ഒരു മേഖല മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രോഗ്രസ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു എക്കോസിസ്റ്റം വേണമെന്നും അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി വേണം എന്നുള്ളൊരു ചർച്ചകളൊക്കെ സജീവമായി വരുന്നുണ്ട്. നിലവിൽ അങ്ങനെ ഒരു സിസ്റ്റം ഇതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി വരുന്നതല്ലാതെ നമുക്കിത് കെട്ടിപ്പടുത്തേണ്ട ഒരു ആവശ്യകതയാണ് ഇപ്പോൾ ഉള്ളത് എക്കോസിസ്റ്റം. കാര്യം യുവാക്കൾ ഒരു പരിധിവരെ ഈ ഒരു മേഖലയിലേക്ക് വരണം. ഇതിനൊരു വലിയ ഓപ്പർച്യൂണിറ്റി ഉണ്ട്, ഒരു അവസരങ്ങളുടെ ഒരു വലിയ പെരുമഴയാണ് ഈ ഒരു മേഖലയിലുള്ളത്. കാര്യം മാർക്കറ്റ് വിപണിയിൽ നമുക്ക് തീർത്തും ഒരു വിജയം കൈവരിക്കാൻ പറ്റുന്ന ഒരു മേഖലയാണ് പാലുൽപ്പന്നങ്ങളും. വൈവിധ്യവൽക്കരണമാണ് ഇതിലൊരു വലിയ ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ വൈവിധ്യവൽക്കരണത്തിൽ പാലുൽപ്പന്നങ്ങൾക്ക് വിപണിയിൽ കിട്ടുന്ന നല്ല മൂല്യവും വിലയും കർഷകരെ ഇതിലേക്ക് അടുപ്പിക്കുന്നു. പക്ഷേ കർഷകർക്ക് പ്രായോഗികമായ ഈ തരത്തിലുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഫീൽഡ് തലത്തിലുണ്ട്. അത് പ്രോപ്പറായിട്ട് അഡ്രസ്സ് ചെയ്യേണ്ട അതെങ്ങനെ ഏത് രീതിയിൽ നമുക്ക് ഓരോ ഏജൻസികൾക്ക് എങ്ങനെ ഇടപെടാമെന്നുള്ളത് പ്രധാനമുള്ളൊരു കാര്യമാണ്. ഇത്തരത്തിൽ യുവാക്കൾ വന്നു കഴിഞ്ഞാൽ അവർക്ക് സാമ്പത്തിക സഹായം, പിന്നെ സാമൂഹ്യ വ്യവസ്ഥയിൽ ഒരു കർഷകന് കിട്ടേണ്ട നേരത്തെ സാറ് പറഞ്ഞ പോലെയുള്ള ഒരു ഐഡൻറ്റിറ്റി, ഒരു ക്ഷീര കർഷകന് അഭിമാനത്തോടു കൂടി സമൂഹത്തിൽ നിൽക്കാൻ പറ്റുന്ന ഒരു രീതിയിലുള്ളൊരു ഐഡൻറ്റിറ്റി ഉണ്ടാക്കിയെടുക്കുക. പിന്നെ അതായത് ഈ പാൽ വില ഒരു പരിധിയിൽ കൂടുതൽ കൂട്ടാനുള്ളൊരു ഒരുപാട് പരിമിതികളുണ്ട്. കാര്യം അത് വിപണിയെ ഒരുപാട് രീതിയിൽ ബാധിക്കുന്നു. മറ്റെല്ലാ പ്രോഡക്ട്സിനും വില കൂടാനുള്ള സാധ്യതയുള്ളതുകൊണ്ട്
പാൽ വിലയെ റെഗുലേഷൻ കൊണ്ടുവന്നാൽ പോലും, വിപണി വിലയെ റെഗുലേഷൻ കൊണ്ടുവന്നാൽ പോലും കർഷകന് ഉൽപ്പാദന ചെലവിൽ എത്രത്തോളം സബ്സിഡൈസ് ചെയ്യാൻ പറ്റുമോ, ഇൻസെൻറ്റിവൈസ് ചെയ്യാൻ പറ്റുമോ, അത് സർക്കാർ മറ്റ് ഏജൻസികളും കർഷക കൂട്ടായ്മകളും ഒരുപാട്, അതായത് ഓരോ മേഖലകളിലും വ്യത്യസ്തമായ ചില തീറ്റയിലാണെങ്കിൽ ശരി, പശുവിൻ്റെ ചികിത്സയുടെ കാര്യങ്ങളിലാണെങ്കിലും കൂലി ചെലവിലും ഒക്കെ തന്നെ റിഡക്ഷൻ കൊണ്ടുവരാൻ പറ്റുന്ന ഒരു അവസരങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് എത്രത്തോളം നമുക്ക് മൊത്തം പാൽ ഉൽപ്പാദന ചെലവ് കുറയ്ക്കുകയും വിപണി വില അത്യാവശ്യം നല്ല വിപണി വില ഉറപ്പ് വരുത്തുകയും ചെയ്തു കഴിഞ്ഞാൽ ഇതിന് കിട്ടുന്ന മാർജിൻ കൂടുതലായിരിക്കും. എന്തുകൊണ്ടും അത്തരത്തിലുള്ളൊരു മേഖലയിലേക്ക് പുതിയതായ ആൾക്കാർ വന്നുകൊണ്ട് തന്നെ ഇരിക്കും. പശുക്കളുടെ പാലുൽപാദനം ലാഭകരമാകണമെങ്കിൽ ശാസ്ത്രീയ പ്രത്യുൽപാദന പരിപാലനം അനിവാര്യമാണ്. ഓരോ പശുവിൻ്റെയും ആദ്യ പ്രസവം 30 മാസത്തിനുള്ളിലും 2 പ്രസവങ്ങൾ തമ്മിലുള്ള അകലം 15 മാസത്തിലും നിലനിർത്തേണ്ടതാണ്. ഒരു വർഷത്തിൽ പശുവിന് 1 കിടാവ് എന്നതാവണം ലക്ഷ്യം. ഇവിടെ ക്ഷീരകർഷകരുടെ നിരീക്ഷണമാണ് പരമപ്രധാനം. ശരിയായ സമയത്തു തന്നെ മതി കണ്ടെത്തി കൃത്യമായി കൃത്രിമ ബീജാധാനം നടത്തണം. ഗർഭപരിശോധന, തീറ്റക്രമം, രോഗബാധയുണ്ടെങ്കിൽ അത് കണ്ടെത്തിയുള്ള ചികിത്സ എന്നിവയിൽ ഏറെ ശ്രദ്ധ വയ്ക്കേണ്ടതുണ്ട്. സാധാരണഗതിയിൽ 16 മുതൽ 24 മണിക്കൂറാണ് മതിയുടെ ദൈർഘ്യം. മതി ലക്ഷണം തിരിച്ചറിഞ്ഞ് കൃത്യസമയത്തു തന്നെ ബീജാധാനം ചെയ്യേണ്ടതുണ്ട്. മതിയുടെ അവസാന ഘട്ടത്തിൽ കുത്തിവയ്പ് നടത്തുന്നതാണ് അഭികാമ്യം. രാവിലെ മതിലക്ഷണങ്ങൾ കണ്ടാൽ വൈകുന്നേരവും, വൈകുന്നേരം കണ്ടാൽ പിറ്റേ ദിവസം രാവിലെയും കുത്തിവയ്പ്പിക്കാം. മതി നീണ്ടു നിൽക്കുകയാണെങ്കിൽ അടുത്ത ദിവസവും കുത്തിവയ്പ് ആവർത്തിക്കേണ്ടതുണ്ട്. ബീജാധാനത്തിന് മുൻപും പിൻപുമുള്ള സമയം വളരെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ചൂടുള്ള കാലാവസ്ഥയിൽ തൊഴുത്തിൽ പരമാവധി തണുപ്പുണ്ടാകണം. ഈ വേളയിൽ പശുക്കളെ കുളിപ്പിക്കുന്നത് പ്രയോജനകരമാണ്. ബീജാധാനത്തിന് പശുക്കളെ നടത്തിക്കൊണ്ടുപോകേണ്ട സാഹചര്യമാണെങ്കിൽ തണലിൽ അരമണിക്കൂർ സമയം വിശ്രമം നൽകിയ ശേഷം മാത്രം കുത്തിവയ്പ്പെടുക്കുക. ശാന്തമായ അന്തരീക്ഷത്തിലും ഭയരഹിതമായ അവസ്ഥയിലുമാകണം കുത്തിവയ്പ് നടത്തേണ്ടത്. കുത്തിവയ്പ്പിന് ശേഷം പശു മൂത്രമൊഴിച്ചതുകൊണ്ടോ വെള്ളം കുടിച്ചതുകൊണ്ടോ പ്രശ്നങ്ങളൊന്നുമില്ല. ചില കർഷകരുടെ മറിച്ചുള്ള ധാരണ തെറ്റാണ്. ബീജാധാനം നടത്തിയിട്ടും ഗർഭം ധരിക്കാത്ത പശുക്കളെ വിദഗ്ധ പരിശോധനയ്ക്ക് വിധേയമാക്കണം. മെച്ചപ്പെട്ട ശാരീരികാവസ്ഥയുള്ള പശുക്കളിലെ ഗർഭധാരണം സുഗമമാകൂ എന്നും അറിയേണ്ടതുണ്ട്. അതിനായി സമീകൃത കാലിത്തീറ്റയും പച്ചപ്പുല്ലും കൃത്യമായ അളവിൽ നൽകിയിരിക്കണം. ബീജാധാരണം കഴിഞ്ഞ് 60 മുതൽ 70 ദിവസങ്ങൾക്കുള്ളിൽ ഗർഭപരിശോധന നടത്തണം. 1 വർഷത്തിൽ 1 കിടാരി എന്ന രീതിയിലുള്ള ശാസ്ത്രീയ പ്രത്യുൽപാദന പരിപാലനത്തിലൂടെ ക്ഷീരകർഷകൻ നേടുന്നത് മികച്ച ആദായം തന്നെ. പാലുൽപ്പന്നങ്ങളും അല്ലെങ്കിൽ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇതൊക്കെ നമ്മൾ ചെയ്തു കഴിഞ്ഞാലും അവിടെ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് എന്ന് പറയുന്നത് വിപണന സാധ്യതയാണ്. കാരണം കർഷകൻ അത് ഉൽപ്പാദിപ്പിക്കുക മാത്രമല്ല, തീർച്ചയായിട്ടും അത് മാർക്കറ്റിലേക്ക് കൊണ്ടുപോവുക. സാർ നേരത്തെ പറഞ്ഞതുപോലെ, മാധവൻ നായർ സാർ പറഞ്ഞതുപോലെ, അതിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ ഒരുപാട് ചിലവുകളുണ്ട്. അല്ലെങ്കിൽ ആ ഒരു മൂല്യവർദ്ധിത ഉൽപ്പന്നമാക്കി മാറ്റുന്നതിന് ഒരുപാട് ചിലവുകളുണ്ട്. നമ്മളൊരു ഈ പറയുന്നത് പോലെ ഒരു എക്യുപ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു ഇൻസ്ട്രുമെൻറ്റ് നമ്മളതിന് മേടിക്കേണ്ടതായിട്ട് വരും. അത് പർച്ചേസ് ചെയ്യുന്നതിനുള്ള ചിലവ്, അത് സെറ്റപ്പ് ചെയ്യുന്നതിനുള്ള ചിലവ്, ഇങ്ങനെ ഒരുപാട് ചിലവുകളുണ്ട്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു ഫിനിഷ്ഡ് പ്രോഡക്റ്റ് വരുമ്പോൾ, അവസാനത്തെ ഒരു പ്രോഡക്റ്റ് വരുമ്പോൾ തീർച്ചയായിട്ടും അതിനൊരു വിപണന സാധ്യതയും കൂടെ ഇല്ലെങ്കിൽ കർഷകർ പെട്ടുപോകും. അങ്ങനെ ഒരു വിപണന സാധ്യത നമ്മുടെ കേരളത്തിൽ ഉണ്ടോ? അത് ഉണ്ടെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അതുണ്ട് താനും സത്യമായിട്ടും. അതായത് പലപ്പോഴും നമ്മുടെ കർഷകർ വിപണനത്തെക്കുറിച്ച് പഠിക്കുന്നില്ല. നമ്മൾ പഠിപ്പിച്ചിരിക്കുന്നത് പ്രൊഡക്ഷനെ കുറിച്ചാണ്. അതായത് പാലുൽപ്പാദിപ്പിക്കുക, ഉൽപ്പാദനം കൂട്ടുക. ഇത് മാത്രമാണ് പല ട്രെയിനിങ് ക്ലാസ്സുകളിലും അവരോട് പറയുന്നത്. പശുവിന് എന്ത് തീറ്റ കൊടുക്കണം,
അതിനെന്ത് മാനേജ്മെൻറ്റാണ് ആവശ്യമാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ പരിമിതിപ്പെടുത്തിക്കൊണ്ടാണ് നമ്മുടെ പരിശീലന പരിപാടികളെല്ലാം നടക്കുന്നത്. അതിനെ ഒരു പരിധിവരെ മാർക്കറ്റ് ലെഡ് എക്സ്റ്റൻഷനിലേക്ക് മാറണം. മാർക്കറ്റ് ലെഡ് എക്സ്റ്റൻഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന വിജ്ഞാന വ്യാപന പ്രവർത്തനങ്ങളിലൂടെ നമ്മുടെ കർഷകനെ നമുക്ക് മാർക്കറ്റിനോട് അടുപ്പിക്കാൻ പറ്റണം. അപ്പോൾ മാർക്കറ്റിനെ കുറിച്ചുള്ള വിവരങ്ങൾ, മാർക്കറ്റിൽ ഏതൊക്കെ ഉൽപ്പന്നങ്ങൾക്കാണ് സാധ്യത ഉള്ളത്, ഏതൊക്കെ അളവുകളിൽ അല്ലെങ്കിൽ എത്ര ക്വാണ്ടിറ്റികളിൽ നമ്മളത് ഉൽപ്പാദിപ്പിച്ചാൽ നമുക്ക് വിൽക്കാൻ പറ്റും, ഏതൊക്കെ ഉൽപ്പന്നങ്ങൾ നമുക്ക് വലിയ ക്വാണ്ടിറ്റിയിൽ കൊടുക്കാൻ പറ്റും, ഇതിനെക്കുറിച്ചൊക്കെ ഉള്ളൊരു അവബോധം നമ്മുടെ കർഷകർക്ക് കൊടുക്കണം. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ പറയുകയാണെങ്കിൽ നമുക്ക് എത്രയോ കാറ്ററിംഗ് ഏജൻസികളുണ്ട്. ഈ കാറ്ററിംഗ് ഏജൻസികളെല്ലാം പനീർ കൊണ്ടുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടല്ലോ. എന്തുകൊണ്ട് നമ്മുടെ കർഷകർക്ക് ബൾക്കായിട്ട് പനീർ ഉൽപ്പാദിപ്പിച്ച് ഇങ്ങനെയുള്ള കാറ്ററിംഗ് ഏജൻസികൾക്ക് നൽകിക്കൂടാ? അതേപോലെ തന്നെ ഈ കാറ്ററിങ്ങിലും അല്ലെങ്കിൽ ഈ കല്യാണത്തിലോ പാർട്ടികളിലോ ഒക്കെ നടക്കുന്നൊരു സംഗതിയാണ് വെൽക്കം ഡ്രിങ്ക് പോലുള്ള കാര്യം. ഇപ്പോൾ വെൽക്കം ഡ്രിങ്ക് എന്ന് പറയുന്നത് മിക്കവാറും എന്താണ്, പലയിടത്തും രസ്ന കലക്കി ടാങ്ക് കലക്കിയൊക്കെ കൊടുക്കുന്നതാണ്. അതിനേക്കാൾ നമുക്ക് പനീർ ഉണ്ടാക്കുമ്പോൾ കിട്ടുന്ന വേ എന്ന് പറയുന്ന സാധനമുണ്ട്, അതായത് വെള്ളം. ആ വെള്ളത്തിന് നല്ല പോഷകമൂല്യമുള്ളതാണ്. ആ വേ ഡ്രിങ്കിൽ നമുക്ക് ഫ്ലേവർ ആഡ് ചെയ്താൽ തന്നെ എന്തായി, നമുക്കൊരു നല്ല വെൽക്കം ഡ്രിങ്കായി. അതേപോലെ തന്നെ ഈ ഐസ്ക്രീമിൻ്റെ കൂടെ ഗുലാബ് ജാമുൻ ചേർത്ത് കൊടുക്കുന്ന ഒരു പരിപാടിയുണ്ട്. എല്ലായിടത്തും നമ്മൾ പോയി കഴിഞ്ഞാൽ ഗുലാബ് ജാമുൻ വിത്ത് ഐസ്ക്രീമാണ് നമുക്ക് സെർവ് ചെയ്യുന്നത്. എന്തുകൊണ്ട് നമുക്ക് ബൾക്കായിട്ട് ഈ പറയുന്ന ഗുലാബ് ജാമുൻ ഉണ്ടാക്കി നമുക്ക് ഇങ്ങനെയുള്ള പരിപാടികൾക്ക് കൊടുത്തുകൂടെ? അപ്പോൾ ശരിക്കും പറഞ്ഞാൽ വിപണി ഉണ്ട്. ഇപ്പോൾ ഒരല്പം നമ്മൾ ബുദ്ധി ഉപയോഗിച്ചാൽ തന്നെ നമ്മൾ താമസിക്കുന്നതിന് ചുറ്റുവട്ടത്ത് എത്രയോ ബേക്കറികളുണ്ടാവും. നമ്മൾ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി ആ ബേക്കറികളിലൂടെ നമുക്ക് വിറ്റൂടെ? ഇപ്പോൾ പലതും നമ്മൾ പാക്ക് ചെയ്ത് തന്നെ കൊടുക്കണമെന്ന് എന്താ നിർബന്ധം? പാക്ക് ചെയ്ത് കൊടുക്കണമെന്ന് യാതൊരു നിർബന്ധമില്ല. ഇപ്പോൾ പലപ്പോഴും നമ്മൾ ഒരു സ്ഥലത്ത് പോകുമ്പോൾ പേടയൊക്കെ നമ്മൾ പാക്ക് ചെയ്തതല്ലോ മേടിക്കുന്നത്, അവിടുത്തെ ട്രെയിൽ വെച്ചിരിക്കുന്നതെന്നാണല്ലോ നമ്മൾ മേടിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പേട അല്ലെങ്കിൽ ബർഫി, ഗുലാബ് ജാമുൻ ഇങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ, തൈര്, നെയ്യ്, സംഭാരം, ഇതിനെല്ലാം എന്തുണ്ട്? മാർക്കറ്റുണ്ട്. മാത്രമല്ല ആ തദ്ദേശത്ത് തന്നെ ഉണ്ടാക്കിയ ഉൽപ്പന്നമാണെന്ന് പറയുമ്പം അത് വാങ്ങിക്കാനുള്ളൊരു താല്പര്യം ആൾക്കാരിലുണ്ടാവും. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുമ്പോൾ നമ്മുടെ വീട്ടിലേക്ക് ഒരു കുടുംബശ്രീയുടെ ആൾക്കാർ അവരുണ്ടാക്കിയ ഉൽപ്പന്നം കൊണ്ടുവരുമ്പോൾ വാങ്ങിക്കാൻ പലരും താല്പര്യപ്പെടുന്നത് എന്തുകൊണ്ടാണ്? അതിനകത്ത് യാതൊരു തരത്തിലുള്ള അനാവശ്യ ചേരുവകളും ഉണ്ടാവില്ല, ആരോഗ്യത്തിന് നല്ലതാണ്, ഇങ്ങനൊരു ബോധ്യം പൊതുവിൽ വാങ്ങിക്കുന്നവർക്കുണ്ടാവും. അതേപോലെ തന്നെ തദ്ദേശീയനായ ഒരു ക്ഷീര സംരംഭകൻ, ഞാൻ ആ വാക്കാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ ക്ഷീര കർഷകൻ എന്നുള്ള വാക്ക് ഇനിയത്തെ കാലഘട്ടത്തിൽ ഉപയോഗിക്കരുത് എന്നാണ്. അതിനേക്കാൾ നല്ലത് നമ്മൾ ക്ഷീര കർഷകൻ എന്നതിനേക്കാൾ ക്ഷീര സംരംഭകൻ എന്നുള്ള വാക്ക് ഉപയോഗിക്കുക. അതായത് ഡയറി ഓൺട്രപ്രണർ ചെയ്യുന്നതൊരു ഓൺട്രപ്രണർഷിപ്പാണ് എന്ന് തോന്നുക. ആ രീതിയിൽ അവർക്ക് ഓൺട്രപ്രണർഷിപ്പ് ഡെവലപ്മെൻറ്റ് അതിനാവശ്യമായ ട്രെയിനിങ്ങാണ് കൊടുക്കേണ്ടത്. അതായത് അവരിലെ സംരംഭകത്വം കൂട്ടുന്നതിന് തക്ക രീതിയിൽ. ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തന്നെ വളരെ ഇഷ്ടംപോലെ ആൾക്കാർ അവരുടേതായ രീതിയിൽ തൈര് നന്നായിട്ട് വിൽക്കുന്നവരുണ്ട്. ഇപ്പോൾ കൊടകര, തൃശ്ശൂർ ജില്ലയിൽ 2 സ്ത്രീകൾ അവർ നല്ലൊരു സിപ്പപ്പ് യൂണിറ്റ് നടത്തുന്നുണ്ട്. അപ്പോൾ അവർ പല സ്ഥലങ്ങളിലും കൊണ്ടുപോയി സിപ്പപ്പ് വിൽക്കുകയാണ്. കാരണം സിപ്പപ്പിന് അവർക്ക് നല്ല മാർക്കറ്റുണ്ട്. സ്കൂളുകൾ എവിടെയുണ്ടോ ആ സ്കൂളുകൾക്ക് തൊട്ടടുത്തുള്ള എല്ലാ ബേക്കറികളിലും കോൾഡ് സ്റ്റോറേജിലും സിപ്പപ്പ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതേപോലെ കുറച്ച് ബുദ്ധി ഉപയോഗിച്ച് നല്ല ട്രെയിനിങ്ങുകൾ പരിശീലനങ്ങൾ നേടിയതിന് ശേഷം അവർ വിപണിയിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ വിജയം ഉറപ്പാണ്. അതിന് ഞാൻ ഉദാഹരണം പറയാം. നമുക്ക് മണ്ണുത്തിയിൽ വെറ്റിനറി സർവകലാശാലയുടെ മണ്ണുത്തിയിൽ ഡയറി പ്ലാന്റ് ഉണ്ട്. ആ ഡയറി പ്ലാന്റിൽ വെച്ച് പരിശീലനം കൊടുക്കാറുണ്ട്. അപ്പോൾ അവിടെ വന്നിട്ട് ഇതേപോലുള്ളവർ പരിശീലനം കഴിഞ്ഞിട്ട് തിരിച്ചു പോയി എന്ത് ചെയ്യും? അവർ ഉൽപ്പന്നങ്ങളുണ്ടാക്കും. അത് മാത്രമല്ല അതിനുശേഷം ചെറിയൊരു ഹാൻഡ് ഹോൾഡിംഗ് ആക്ടിവിറ്റി അവിടെ ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങൾ ഇവിടുന്ന് പരിശീലനം കഴിഞ്ഞ് തിരിച്ചു പോയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഉൽപ്പന്നം ഉണ്ടാക്കുന്നതിൽ എന്തെങ്കിലും സ്റ്റാൻഡർഡൈസേഷൻ പ്രൊസീജിയേഴ്സിൽ എന്തെങ്കിലും കുഴപ്പങ്ങളോ വ്യത്യാസങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചു വന്ന് എന്ത് ചെയ്യാം? വീണ്ടും ഈ പരിശീലന കേന്ദ്രത്തിൽ വീണ്ടും നിങ്ങൾക്ക് പഠിച്ച് ഒരിക്കൽ കൂടെ നിങ്ങൾ ഈ ഉൽപ്പന്നം ഉണ്ടാക്കുന്നതിൽ എക്സ്പേർട്ട് ആയതിനു ശേഷം വീണ്ടും തിരിച്ചു പോകാം. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങളൊരു പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നതിൽ എക്സ്പേർട്ട് ആവുകയും ഇന്ന് കേരളത്തിൽ അവൈലബിൾ ആയിട്ടുള്ള നിങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന പ്രോഡക്ട്സുമായി ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ നിങ്ങൾക്ക് അതേ സ്റ്റാൻഡേർഡിലും ക്വാളിറ്റിയിലും ഉണ്ടാക്കാൻ സാധിക്കുകയാണെങ്കിൽ വിപണിക്ക് എന്താണ് കുഴപ്പം? മാത്രമല്ല നിങ്ങളുണ്ടാക്കുന്ന ഉൽപ്പന്നം എന്ന് പറയുന്നത് തൊട്ടടുത്തുനിന്ന് ഉണ്ടാക്കുന്നതാണ്. അതിന് വലിയ ലോങ് ഡിസ്റ്റൻസ് ട്രാവലൊന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റിക്ക് ഡിറ്റീരിയറേഷൻ ഒന്നും സംഭവിക്കില്ല. അതായത് ആ പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യും. അപ്പോൾ ഇത്തരത്തിൽ ചെയ്യാനുള്ള സാധ്യതകളുണ്ട്, ചെയ്യുന്നവരുമുണ്ട്. അതായത് പശു വളർത്തൽ മാത്രമല്ല, അതിൻ്റെ കൂടെ ഇങ്ങനെ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി വിൽക്കുന്നവരുമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരെ പോയി കാണുകയും അവർ ചെയ്യുന്ന കാര്യങ്ങൾ കണ്ടുപഠിക്കുകയും പരിശീലന കേന്ദ്രങ്ങളിൽ പോയി നേരിട്ട് നമ്മൾ തന്നെ ചെയ്ത് പഠിക്കുക. അതാണ് ഹാൻഡ്സ് ഓൺ ട്രെയിനിങ് എന്ന് പറയുന്നത്. നിങ്ങൾ തന്നെ ഹാൻഡ്സ് ഓൺ ട്രെയിനിങ് നടത്തുകയും ഇതിൻ്റെ പാക്കിങ്ങിനെ കുറിച്ചും ഇതിൻ്റെ ട്രാൻസ്പോർട്ടേഷനെ കുറിച്ചും ഒക്കെ പഠിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യാം? ഉൽപ്പന്നം നിങ്ങൾക്ക് വിൽക്കാൻ പറ്റും. ഇപ്പോൾ മാഡം എന്നോട് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ നാടൻ പശുവിൻ്റെ നെയ്യ്
2500 രൂപയ്ക്കാണ് വിൽക്കുന്നതെന്നാണ് പറഞ്ഞത്. അതായത് സാധാരണ നമുക്ക് നെയ്യ് 300, 350, 400 രൂപയ്ക്ക് കിട്ടുന്ന സമയത്താണ് ഈ നാടൻ പശുവിൻ്റെ നെയ്യ് 2500 രൂപയ്ക്ക് വിൽക്കുന്നത്. എന്തുകൊണ്ട് സാധ്യമല്ല? അപ്പോൾ ഒരാൾ സംരംഭത്തെ ആ ഒരു രീതിയിൽ കാണുകയും അയാളുടെ ഉൽപ്പന്നം ആ രീതിയിൽ മാർക്കറ്റിലേക്ക് പ്ലേസ് ചെയ്യും. അതിനുവേണ്ടി കുറച്ച് എഫേർട്ട് എടുക്കേണ്ടി വരും. എന്താണെങ്കിലും ഒരു സംഗതികളും എളുപ്പത്തിൽ സംഭവിക്കുന്നതല്ല. അപ്പോൾ ആദ്യം നമ്മൾ കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ എനിക്ക് തന്നെ പരിചയമുള്ള ചില ആൾക്കാരുണ്ട്. അവർ അതിരാവിലെ പാൽ ഉൽപ്പാദനം നടത്തും. അതായത് 3:30-4 മണിക്ക് പാൽ കറവ നടത്തും. കറവ നടത്തിയതിന് ശേഷം 6 മണിക്കകം അവരെന്ത് ചെയ്യും? പാൽ വിൽപ്പന നടത്തി കഴിഞ്ഞിട്ടുണ്ടാവും. കാരണം എന്ന് വെച്ചാൽ അവർ എല്ലാ വീടുകളിലും എന്ത് ചെയ്യാണ് ചെയ്യുന്നത്? പാൽ കൊണ്ടെത്തിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾ കുറച്ച് സ്മാർട്ടായിട്ട്, ഹാർഡ് വർക്കല്ല വേണ്ടത്, ഇതിനകത്ത് വേണ്ടത് സ്മാർട്ട് വർക്കാണ് വേണ്ടത്. അപ്പോൾ കുറച്ച് ഇതിനെക്കുറിച്ച് പഠിക്കുകയും ഈ ഒരു സംരംഭകൻ എന്നുള്ള നിലയിൽ നിങ്ങൾക്ക് ചില കഴിവുകൾ കൂടി നിങ്ങൾ സ്വായത്തമാക്കുകയും ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് ഉറപ്പാണ് കേരളത്തിൽ നമുക്ക് നന്നായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ക്ഷീരവിപണിയിൽ പറഞ്ഞത് നല്ലൊരു പോയിന്റാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ക്ഷീര കർഷകൻ എന്നുള്ള നിലയിൽ നിന്ന് മാറി ക്ഷീര സംരംഭകൻ, അതായത് അസംസ്കൃത വസ്തുക്കൾ നമ്മൾ നേടുന്ന അല്ലെങ്കിൽ കണ്ടുപിടിക്കുന്നത് മുതൽ അതിൻ്റെ പ്രൊസീജിയർ, അതിൻ്റെ പ്രക്രിയ, അത് മാത്രമല്ല പ്രോഡക്റ്റ് ഉൽപ്പാദനം വരെ നിൽക്കാതെ അതിൻ്റെ വിപണനം അല്ലെങ്കിൽ അതിൻ്റെ അഡ്വർടൈസ്മെൻറ്റ്, പരസ്യം ചെയ്യുന്നതും വിപണനവും ഒക്കെ കാശ് വാങ്ങുന്നത് വരെയുള്ള കാര്യങ്ങൾ ഒരു കർഷക അല്ലെങ്കിൽ കർഷകൻ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് വിജയകരമായിട്ട് ഈ ക്ഷീരമേഖല കൊണ്ടുപോകാൻ പറ്റും. ഇന്ത്യയെ പോലെ തന്നെ സംസ്ഥാനങ്ങളെടുക്കുമ്പോൾ കേരളവും ഒന്നാമതെത്താൻ അധികം നാളുകൾ വേണ്ടി വരില്ല. ഒരുപാട് കാര്യങ്ങൾ കുറച്ച് സമയം കൊണ്ട് തന്നെ നമ്മോട് പങ്കുവച്ചു. ശ്യാം സൂരജ് സാർ, ജയദേവൻ സാർ, അതുപോലെ തന്നെ രശ്മി മാം, മാധവ് നായർ സാർ, ഒരുപാട് നന്ദിയുണ്ട് ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒരുപാട് നല്ല അറിവുകൾ പങ്കുവച്ചതിന്. ഇനി അടുത്ത ആഴ്ച നമ്മൾ മറ്റൊരു വിഷയവുമായിട്ട് കാണും. നമസ്കാരം.